ഹലോ നമസ്കാരം ഞാൻ രമേഷ് പി നായർ മെട്രോ ലാൻഡ് റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരു വീട് വാങ്ങാൻ തയ്യാറെടുക്കുകയാണോ നിങ്ങൾ ബഡ്ജറ്റിനിണങ്ങിയ ഒരു വീട് വാങ്ങാൻ അതും പ്രൊഫഷണലായ ഒരു പ്രോപ്പർട്ടി ഡീലറെ അന്വേഷിക്കുകയാണോ നിങ്ങൾ ഇനി ഒട്ടും സമയം കളയേണ്ട മെട്രോ ലാൻഡ് റിയൽറ്റേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സന്ദർശിക്കുക ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ മെയിൻ റോഡിൽ നിന്നും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന 50 മീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുത്തൻ പുതിയ വീടാണ് ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആ വീട് ഈ വീടിൻ്റെ മുൻഭാഗത്തായി അതിവിശാലമായ ഒരു ടാറിംഗ് റോഡാണ് കടന്നു പോകുന്നത് ഈ വീടിന് മനോഹരമായ ഒരു ചുറ്റുമതിലാണ് കൊടുത്തിട്ടുള്ളത് വീടിൻ്റെ മുൻഭാഗത്തായി GI സ്ക്വയർ ട്യൂബിൽ ഗ്രില്ല് വർക്കുകൾ ചെയ്തിട്ടുള്ളതും പില്ലറുകളിൽ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുള്ളതും അതിന് മുകളിലായി ലൈറ്റുകൾ പിടിപ്പിച്ച് ഭംഗിയാക്കിയിട്ടുള്ളതുമാണ് ഈ വീടിൻ്റെ മുൻഭാഗത്തായി 2 ഗേറ്റുകളാണ് കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായി മറ്റൊരു ഫോൾഡിംഗ് ഗേറ്റും GI സ്ക്വയർ ട്യൂബിൽ കൊടുത്തിട്ടുള്ള ഭംഗിയുള്ള ഒരു ഗേറ്റാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായി മറ്റൊരു മെയിൻ ഗേറ്റിൽ മെയിൻ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചാൽ വീടിൻ്റെ മുൻഭാഗത്തായി ഇവിടെയായി ഏതൊരു കാലാവസ്ഥയിലും വറ്റാത്ത ശുദ്ധജലം കിട്ടുന്ന ഒരു കിണറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ കിണറിന് ഒരു തടിയുടെ രൂപത്തിലാണ് ഡിസൈൻ വർക്ക് ചെയ്തു വച്ചിട്ടുള്ളത് മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് അതിനിടയിൽ ഗ്രാസുകൾ പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുള്ള അതിവിശാലമായ ഒരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്തായി കെട്ടിത്തിരിച്ച് ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കാർപോർച്ചിൻ്റെ ഈ ഭാഗത്തായി വീടിൻ്റെ പടി വരെ ടൈൽ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടും ഉണ്ട് ഏതൊരു വാഹനത്തിനും പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിശാലമായ ഒരു കവേർഡ് കാർപോർച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് വീടിൻ്റെ ഒരു കോർണറിൽ കെട്ടിത്തിരിച്ച് മനോഹരമാക്കി പുൽത്തകിടി പിടിപ്പിച്ചിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും മുറ്റത്തെ പുൽത്തകിടികൾ പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടുള്ളതും വീടിനരികിലായി ഗാർഡൻ വർക്കുകൾ ചെയ്ത് കെട്ടിത്തിരിച്ചിട്ടുള്ളതുമാണ് വീടിൻ്റെ ഈ ഭാഗത്തായി പുൽത്തകിടികൾ പിടിപ്പിച്ച് ഗാർഡൻ വർക്കുകൾ ചെയ്ത് സെറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കി വച്ചിരിക്കുകയാണ് ഒമ്പതര സെൻറ് സ്ഥലത്ത് 2900 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗ്രാനൈറ്റ് വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് തൂണുകളിൽ ടൈൽ വർക്കുകൾ ചെയ്ത്
ഭംഗിയാക്കിയിട്ടുള്ള ഒരു കാർ പോർച്ചും രണ്ട് പാളിയിലുള്ള തേക്കിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ജനലുകളും ഈ ഭാഗത്തും രണ്ട് പാളിയിലുള്ള ഒരു ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തേക്കിൽ പണി തീർത്തിട്ടുള്ള ഒരു സിംഗിൾ ഡോറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീടിനകത്തേക്ക് കടന്നു വന്നാൽ വിശാലമായ ഒരു ലിവിംഗ് ഏരിയ ഇവിടെ നമുക്ക് കാണാം. ലിവിംഗ് ഏരിയയുടെ ഈ ഭാഗത്തായി ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായി രണ്ട് പാളിയുടെ ജനലും ഈ ഭാഗത്തായി മറ്റ് രണ്ട് പാളിയുടെ ജനലും ഇവിടെ മറ്റൊരു രണ്ട് പാളിയുടെ ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ അടിയിലായി സ്റ്റോറേജ് ഏരിയ ധാരാളമായി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷെൽഫ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ അല്ലെങ്കിൽ ഫാമിലി ലിവിംഗ് ഏരിയ എന്ന് പറയാം. ഈ ഭാഗത്തായി ഷോക്കേസ് എല്ലാം കൊടുത്ത് ഒരു പാർട്ടീഷൻ വുഡ് വർക്കിൽ തീർത്തിട്ടുണ്ട്. ഈ ഭാഗത്തായി രണ്ട് പാളിയുടെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫും കൊടുത്തിട്ടുണ്ട്. നിറയെ സ്റ്റോറേജ് ഏരിയ ഇതിനടിയിലുണ്ട്. ഇവിടെയാണ് ഡി ബി യൂണിറ്റിൻ്റെ സ്ഥാനം. ഈ ഭാഗത്തായി ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്ത് ഫാനുകൾ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുമുണ്ട്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. വളരെ വലുപ്പമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണിത്. ഈ ഭാഗത്തായി മൂന്ന് ഡോറുള്ള ഒരു വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായി ഒരു സിംഗിൾ ജനലും ഈ ഭാഗത്തായി മറ്റൊരു സിംഗിൾ ജനലും ഇവിടെ ഒരു ഡബിൾ ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വാഷ്റൂമിൻ്റെ സ്ഥാനം. ഇത് വളരെ വിശാലമായ ഒരു ബാത്റൂം തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. മൂന്ന് പാളികളുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായ വളരെ സ്പേഷ്യസ് ആയ ഒരു സ്റ്റോറേജ് ഏരിയയാണ് ഇതിനകത്തുള്ളത്. ഈ ഭാഗത്തായി രണ്ട് പാളിയിലുള്ള ഒരു ജനലും ഈ ഭാഗത്തായി ഒരു സിംഗിൾ പാളിയിലുള്ള ജനലും ഈ ഭാഗത്തായി ഒരു സിംഗിൾ പാളിയിലുള്ള ജനലും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായി വാഷ്റൂമിൻ്റെ സ്ഥാനം. വളരെ വിശാലമായ ഒരു വാഷ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കിച്ചൺ. ഈ ഭാഗത്തായി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഈ ഭാഗത്തായി ഗ്രാനൈറ്റ് വിരിച്ച് സ്ലാബ് കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ള അതിമനോഹരമായ ഒരു കിച്ചൺ തന്നെയാണ്. ഇവിടെ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് ഡോറുകൾ നിറയെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സിങ്കിൻ്റെ സ്ഥാനം. ഈ ഭാഗത്തായി ചെറിയ ചെറിയ നാല് ജനലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ താഴ്ത്ത നിലയിൽ ഒരു ലിവിംഗ് ഏരിയയും ഒരു ഡൈനിങ് ഏരിയയും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ളതും ജി ഐ സ്ക്വയർ ട്യൂബിൽ സ്റ്റീലിൻ്റെ ജി ഐ സ്ക്വയർ ട്യൂബിൽ പണിതിട്ടുള്ള ഒരു ഹാൻഡ് റെയിലും അതിനിടയിൽ ടഫ്ലൻ ഗ്ലാസും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് കടന്നു വന്നാൽ ഈ ഭാഗത്തായി അതിമനോഹരമായ ഒരു ഹാംഗിങ് ലൈറ്റുകളാണ് ഇവിടെ പിടിപ്പിച്ചിട്ടുള്ളത്. മുകളിലത്തെ ഈ ഭാഗത്ത് സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്ത് ഹാംഗിങ് ലൈറ്റുകൾ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ തന്നെയാണ് ഇത്. വിശാലമായ ഒരു അപ്പർ ലിവിംഗ് ഏരിയയുടെ സ്ഥാനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പർ ലിവിംഗ് ഏരിയയുടെ ഈ ഭാഗത്തായി രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായി ഒരു രണ്ട് ജനലും ആ ഭാഗത്തായി ഒരു രണ്ട് ജനലും ഈ ഭാഗത്തായി ഒരു രണ്ട് ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ
ബെഡ്റൂമിലേക്ക് പോകാം. മൂന്ന് പാളികളുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ വാഷ്റൂമിൻ്റെ സ്ഥാനം. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിലും മൂന്ന് പാളികളുള്ള വാർഡ്രോബുകളാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. നിറയെ സ്റ്റോറേജ് ഏരിയയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇവിടെയായി ഈ ബെഡ്റൂമിൻ്റെ വാഷ്റൂം കാണാം. ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റായ ഒരു ഏരിയയാണ് ഫ്രണ്ട് ബാൽക്കണി. നമുക്ക് ഫ്രണ്ട് ബാൽക്കണിയിലേക്ക് പോകാം. ഇവിടെ നിന്ന് നോക്കിയാൽ മുറ്റവും അടുത്തുള്ള വീടുകളും റോഡുകളും എല്ലാം മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് ഈ വീടിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ സ്ഥാനം. ഇവിടെയായി വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിൻ്റെ സ്ഥാനമുണ്ട്. ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പോകുന്നതിനായി ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷീറ്റ് വർക്കുകൾ ചെയ്ത് മഴ നനയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്കമാലി കിടങ്ങൂരിൽ സ്ഥിതി ചെയ്യുന്ന 9.5 സെന്റ് സ്ഥലത്ത് 2900 സ്ക്വയർ ഫീറ്റോട് കൂടിയ അതിമനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഈ പുതുപുത്തൻ വീടിന് ഉടമ ചോദിക്കുന്ന വില 1,50,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആയിരിക്കും. അങ്കമാലി ടൗണിലേക്ക് 2 കിലോമീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 8 കിലോമീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് വെറും 400 മീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങൾക്ക് മറ്റൊരു വീടോ സ്ഥലമോ ആണ് വേണ്ടതെങ്കിൽ, നിങ്ങളുടെ മറ്റൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായി ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും മുഴുവനായി കാണുക. OLX-ലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. നമസ്കാരം.